ഹായ്, അസ്സലാമു അലൈക്കും. ഷിഫ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു മുട്ടക്കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് ടൈമൊന്നും വേണ്ട, ഞാനിത് കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കർ ചൂടാക്കിയിട്ടുണ്ട്. കുക്കറിലേക്ക് സവോള വാട്ടാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് 4 കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 ഗ്രാമ്പും ഇട്ട് കൊടുത്തു. കുറച്ച് പെരിഞ്ചീരകം. ഇതെല്ലാം പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില പൊട്ടി മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവോള, 4 സവോള കനം കുറച്ച് അരിഞ്ഞതാണ്, ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ വാട്ടാനായിട്ട് ഞാനിതിൽ ഒരുപാട് ടൈമൊന്നും എടുക്കണില്ല. ഒന്ന് ചെറുതായിട്ട് വാട്ടിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് 1 വിസിൽ വരുത്തുന്ന വരെ വെക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ സവോള ഒക്കെ നന്നായിട്ട് കുഴഞ്ഞു കിട്ടും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ കറി ശരിയാക്കാൻ പറ്റി വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 1 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വിസിലൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. സവോളൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്, നല്ല കുഴഞ്ഞു പോയിട്ടുണ്ട് സവോളൊക്കെ. ഇനി ഈ സവോളയിലേക്ക് 1/2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിക്ക് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടി എന്നിവയിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ മസാല ഒക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കറി ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/2 ടീസ്പൂണോളം കോൺഫ്ലവർ പൊടി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കലക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കറി നന്നായിട്ട് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കോൺഫ്ലവർ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി ഇതേപോലെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കറി. അപ്പോൾ ഇതിൽ തേങ്ങാപ്പാൽ വേറെ ഒന്നും ചേർക്കാത്തതുകൊണ്ട് നമ്മുടെ കറി കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ട് നമ്മുടെ ടേസ്റ്റിന് ഒന്നൊരു വ്യത്യാസം വരില്ല. അപ്പോൾ നമ്മുടെ കറി ശരിയായിട്ടുണ്ട്. ഇതിന് മുമ്പ് ഞാനൊരു മുട്ടക്കുറുമ ഇട്ടിട്ടുണ്ട്. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കറി ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു വീഡിയോ ആണ് എൻ്റെ ചാനലിൽ എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ഒന്നും കൂടിയും എന്നെ സഹായിച്ചതും ഒരുപാട് എൻ്റെ മോണിറ്റേഷൻ ആയതും ഒക്കെ ആ ഒരു മുട്ടക്കുറുമ ഇട്ടത് കൊണ്ടാണ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കാണണം, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ മുട്ടക്കുറുമയും ഇതും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.